ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ആഴ്ച കാണാൻ പോകുന്നത് ഒരു ഫാമിൻ്റെ വിശേഷമാണ്. ഈ ഫാം കാണുമ്പോൾ പുറമെ നിന്ന് കാണുമ്പോൾ വളരെ ചെറുതായിട്ട് തോന്നുമെങ്കിലും ഉള്ളറയിലെ കാഴ്ചകൾ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. എന്നാലും അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, കാഴ്ചയിലേക്ക് പോകാം. നമ്മൾ ഇപ്പോൾ ഈ ഫാമിലെ കാഴ്ചകൾ കാണാൻ എത്തിയിരിക്കുന്നത് തയ്യാർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നാങ്കുതൊട്ടി എന്ന് പറയുന്ന ഒരു മനോഹരമായ ഗ്രാമത്തിലാണ്. ഇവിടുത്തെ ഈ PJR എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ഫാമുണ്ട്. ഈ കാഴ്ച കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇതൊരു കുഞ്ഞു ഫാം അല്ല എന്നുള്ളത്. അത്രയേറെ കാഴ്ചകളാണ് നമ്മളെ കാണാൻ അല്ലെങ്കിൽ നമ്മളെ സ്വീകരിക്കാനായിട്ട് ഇവിടെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സാരഥി എന്ന് പറയുന്നത് ജയ്മോൻ ചേട്ടനാണ്. ചേട്ടൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ പോകാം അറിവുകളും കാഴ്ചകളും തേടി. ജയ്മോൻ ചേട്ടൻ്റെ 2.5 ഏക്കറുള്ള സ്ഥലത്താണ് ഏലകൃഷിയും വീടിനോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന കൂടുകളിലായി ലവ് ബേഡ്സും പ്രാവുകളും കരിങ്കോഴികളും പെസൻറ്റും എന്നിവയെ വളർത്തി വരുന്നത്. അതിൽ നിന്നൊക്കെ മാസം തോറും 10,000-ങ്ങളാണ് ചേട്ടൻ്റെ വരുമാനം എന്ന് പറയുന്നത്. കരിങ്കോഴികൾക്ക് ഔഷധ ഗുണം ഏറെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുടെ എണ്ണവും കൂടുതലാണെന്ന് ചേട്ടൻ പറയുന്നു. കരിങ്കോഴിയെ കരിങ്കോഴി കുഞ്ഞുങ്ങളായും മുട്ടയ്ക്കായും ഇറച്ചിക്കായുമെല്ലാം ഒരുപാട് ആളുകളാണ് ദിവസേന ഇവിടേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ സൺ കുനൂർ, പൈനാപ്പിൾ കുനൂർ, റിംഗ് പെസൻറ്റ്, സിൽവർ പെസൻറ്റ്, ഗോൾഡൻ പെസൻറ്റ് തുടങ്ങിയവ ഇവിടുത്തെ മറ്റൊരു ആകർഷണം തന്നെയാണ്. അരുമകളായി വീടുകളിൽ വളർത്താൻ പറ്റിയ ബേഡ്സുകളുടെ ഒരു ശേഖരം തന്നെ ചേട്ടൻ്റെ പക്കലുണ്ടെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. ഇവറ്റകളെ കാണാനുള്ള ഭംഗി പോലെ തന്നെ ഇവറ്റകളുടെ വിലയും മുൻപന്തിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ വളർത്തുനായ്ക്കളായ സ്പിറ്റ്സ്, ഡാഷട്ട്, റോട്ട്വീലർ തുടങ്ങിയവയും വിൽപ്പനയ്ക്കുണ്ട്. ആവശ്യക്കാരുടെ താല്പര്യമനുസരിച്ച് മറ്റു വളർത്തുനായ്ക്കളെ എത്തിച്ചു നൽകുന്നതായും ചേട്ടൻ പറയുന്നു. പേര് ജയ്മോൻ ആർ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിയിലുള്ളതാണ്. ചങ്ങനാശ്ശേരി ഇവിടെ വന്ന് ചെറിയ ഫാമും ഏലവും ഇതൊക്കെ ആയിട്ട് അങ്ങ് തുടങ്ങിപ്പോകുന്നു. ചെറിയൊരു പട്ടികളെ, പിന്നെ കിളികളെ, പെസൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. കരിങ്കോഴിയുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇതെല്ലാം ഇവിടെ വിൽക്കാനായിട്ടുള്ള കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. കൃഷിയായിട്ട് വന്നതാണ്. ഏലമായിട്ട് വന്ന് അതിൻ്റെ കൂടെ ഇതുകൂടെ നടത്തി പോകുന്നു. ചെറിയൊരു വരുമാന മാർഗമായിട്ട് ഇങ്ങനെ പോകാനായിട്ടുള്ള പരിപാടി, ഇതൊക്കെയാണ് പരിപാടികൾ. ഇതുപോലെ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, ഒന്നും പ്രശ്നമില്ല. നമ്മളിങ്ങനെ വന്നേ ഉള്ളൂ. ഇപ്പം ഇവിടെ വന്നിട്ടിപ്പോൾ ഞങ്ങൾ 2.5 വർഷമായിട്ടുള്ളൂ. അതിനവിടെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഞാനിപ്പം കരിങ്കോഴികളെ ഇട്ടിട്ടുണ്ട്. 3 വാച്ചായിട്ട് കിടപ്പുണ്ട്. 1 മാസം കഴിഞ്ഞുകൊണ്ട്, 1.5 മാസം ആയതുകൊണ്ട്, 6 മാസം ആയതുകൊണ്ട് അതെല്ലാം ഒരു ന്യായമായ വിലയിൽ വിറ്റ് കൊടുക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ കിളികളുണ്ട്, സൺകുനൂറുണ്ട്, പൈനാപ്പിൾ കുനൂറുണ്ട്, പിന്നെ ആഫ്രിക്കൻ ലവേഴ്സ്, പിന്നെ പട്ടികൾ കുറേ സെയിലിനുണ്ട്. ഇത് ഒരുപാട് സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഇത് ഒരാളുടെ നിന്ന് നമ്മളൊരു 2.5 ഏക്കർ സ്ഥലമാണ്. ഒരു നിരപ്പാണ്. വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. വെള്ളം ഇഷ്ടം പോലെ കിട്ടും. അതുപോലെ തന്നെ അങ്ങനെ ചെറിയ സ്ഥലത്ത് ചെയ്യാൻ പറ്റുന്ന പരിപാടികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ നമ്മളൊരു 10,000 മൂട് ഏലം ഇട്ടിട്ടുണ്ട്. ഈ കിളികളെ ഇതെല്ലാം ഇതിനകത്ത് പോകുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ കുറേ നായ്ക്കൾ എന്ന് പറഞ്ഞാൽ ഫോമിൻ്റെ പിച്ച് കിടപ്പുണ്ട്, അതിൻ്റെ ഫോം കിടപ്പുണ്ട്, പിന്നെ റോട്ടിൻ്റെ ഇതുണ്ട്. ഇതെല്ലാം സെയിലിനാണ് ഇട്ടിരിക്കുന്നത്. സെയിൽ ഇവിടെ ഈ ഇതുങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയ സാധനങ്ങളും കാര്യങ്ങളുമൊക്കെയാണ്. പ്രശ്നമില്ല, അവർ ശല്യമൊന്നും ഇല്ലാത്തതാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ റോഡ് മാത്രമേ ഉള്ളൂ, റേഞ്ചറുള്ളൂ. ബാക്കിയൊന്നും അത് കുഴപ്പമില്ല. പിന്നിലായിട്ട് കാണുന്ന ഈ വളർത്തുപുല്ല് കാണുമ്പോൾ സാധാരണ പുല്ലിൽ നിന്നൊരു വ്യത്യസ്തത ഫീൽ ചെയ്യുന്നുണ്ടല്ലേ, കളർ കൊണ്ടുമല്ല. നമുക്കറിയാം സാധാരണ നമ്മൾ വെച്ച് നട്ടു വളർത്തുന്ന CO3, CO5 തുടങ്ങിയ വളർത്തുപുല്ലുകളിൽ നിന്ന് ഒരുപാട് മേന്മയുള്ളതാണ് ഈ എൻ്റെ പിന്നിലായിട്ട് കാണുന്ന സൂപ്പർ നെറ്റ്. അപ്പോൾ ഇതിൻ്റെ പേര് സൂപ്പർ നെറ്റ് എന്നാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്കും ഇവിടേക്ക് വരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഫാം കാഴ്ചകളൊക്കെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച ഇതിലും മനോഹരമായ മറ്റു കാഴ്ചകളും വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. സനുഷ സൈനിങ് ഔട്ട്. ടേക്ക് കെയർ ആൻഡ് ബൈ.